വളരെ റിസ്ക്കിലാണ് ഇത് ചെയ്യുന്നത്. കാരണം കമ്പിയൊക്കെ കെട്ടുന്നത് നിങ്ങൾ കാണുന്നു. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ദേശീയപാത NH66 വട്ടപ്പാറ വളവ് മുതൽ നമുക്ക് വോണിയൽ പാലം വരെയുള്ള വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മള് ഈ ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തിരുന്നു. കഴിഞ്ഞ മുമ്പ് ചെയ്തിരുന്ന സമയത്ത് ഇവിടെ പണികൾ നടക്കുകയായിരുന്നു. ഇപ്പൊ ഈ പാറകളൊക്കെ പൊട്ടിച്ച് കുറച്ച് നിറപ്പാക്കി വന്നിട്ടുണ്ട്. അങ്ങനെ പാടം വഴിയാണ് ഇത് പോകുന്നത്. അപ്പൊ നമുക്ക് ആ ഭാഗത്തുള്ള വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള പണികളൊക്കെ ഇവിടെ എത്തി എന്നുള്ള അറിയാൻ വേണ്ടി നമുക്ക് ആ ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ വട്ടപ്പാറ വളവിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇത് നമ്മളെ മെയിൻ റോഡിന്റെ മുകളിൽ നമ്മൾ ഇപ്പോൾ പോകുന്ന ബൈപ്പാസ്, അതായത് ഉണിയൽ പാലത്ത് ടച്ച് ചെയ്യുന്ന വരെയുള്ള റോഡ്. അപ്പോൾ ഇവിടെ നമ്മളത് ഷൂട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നമുക്കവിടെ ഫില്ലർ കാര്യങ്ങളൊക്കെ പണി നടക്കുന്ന സ്ഥലത്തതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പാടത്ത് കൂടി പോയി നോക്കാം. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടിയ നീളം കൂടിയ വൈഡറ്റ് പാലം ഇതുവഴി കടന്നു പോകുന്നത്. അപ്പോൾ ആ പാലത്തിനുള്ള ഫില്ലർ കാര്യങ്ങൾ എന്തൊക്കെ വർക്കുകളാണ് നടന്നതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ സ്കിപ്പ് അടിക്കാതെ നിങ്ങളിത് പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. കാരണം അതിൻ്റെ പ്രധാന ഭാഗങ്ങളാണ് ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത്. 1.5 മണിക്കൂറോളം ഉള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ ലെങ്ത് ഓവറാവുന്നത് കൊണ്ട് തന്നെ ഒരു 20 മിനിറ്റിനുള്ളിൽ ഒതുക്കി മുന്നോട്ട് പോകാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം.
തന്നെ അടിയിൽ നല്ല സേഫ്റ്റിക്കും വേണ്ടി പൈലി ഉപയോഗിച്ച് നല്ല ആഴത്തിൽ പാറ കാണുന്ന ലെവലിൽ കുത്തും. അതിൽ ഒരു 9 ചെറിയ ചെറിയ ഫില്ലർ, റൗണ്ട് ആയിട്ട് ചെറിയ ചെറിയ ഫില്ലറുകൾ കിട്ടും. അതിനുശേഷം ഇങ്ങനെ സ്ക്വയറായിട്ട് ഈ 9 ഫില്ലറും കൂടി മിക്സാക്കി ആക്കിയതിന് ശേഷം മൊത്തത്തിൽ കോൺക്രീറ്റ് ഇടാം. അപ്പോൾ തന്നെ ഫൗണ്ടേഷൻ ഒന്നുകൂടി സേഫ്റ്റി കിട്ടും ചെയ്യും, ആ തൂണിനൊന്ന് ബലം കിട്ടും ചെയ്യും. അങ്ങനെയാണ് ഇവിടെ പാലത്തിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നത്. ഏകദേശം ആദ്യം ഇവർ ചെയ്യുന്നത് ആ 9 ആ 9 സ്ക്വയറാക്കിയിട്ട് പിന്നെ കമ്പി കെട്ടിയതിന് ശേഷം അത് ഫൗണ്ടേഷൻ ആണ്ട് കോൺക്രീറ്റ് ഇടും. അപ്പോഴാണ് ഇതിന് സേഫ്റ്റി കിട്ടുക. അപ്പോൾ പിന്നെ ആ തൂണിന് ബലം കിട്ടാനും വേണ്ടി അങ്ങനെ
ഈ ഭാഗത്ത് ഇതിന് മുന്നേ നമ്മൾ വീട് ചെയ്ത സമയത്ത് നല്ല റോഡ് ഫിനിഷിങ് റോഡാക്കി വെച്ചിരുന്നു 45 മീറ്ററിൽ. ഇപ്പോൾ ഇവിടെ പാറക്കല്ലും വേസ്റ്റ് ഒക്കെ കൊടുന്ന് ഇടുന്നുണ്ട്, ഉയർത്തുന്നതിന് വേണ്ടി ആയിരിക്കും. അന്ന് കംപ്രസർ ഉപയോഗിച്ച് ഫിനിഷിംഗ് ആക്കി വെച്ചിരുന്നു. ഇന്നിപ്പോൾ അവിടെ വേസ്റ്റ് കല്ല് കുട്ടികളെ കൊടുന്നിട്ട് പിന്നെ ഉയർത്തുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കാട്ടുപരുത്തി എത്തിയിട്ടുണ്ട്. ആ റോഡിൻ്റെ ഭാഗത്തൂടെ കടന്നു പോകേണ്ട. അപ്പം ഇവിടെ കുറച്ചും കൂടിയാണ് എത്തിയത്, നമ്മൾ ഊണിയൽ പാലത്തെത്തും. ഈ സ്ഥലത്തിൻ്റെ പേരെന്താ? കാട്ടിപ്പരുത്തില. അതിൻ്റെ പേര് കാവുംപുറം. അത് കാട്ടിപ്പരുത്തില. ആ ഈ ഭാഗത്തെ സ്ഥലമൊന്ന് ഉറപ്പാക്കിയത് ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ബൈക്കുകാരനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് പാലത്തിൻ്റെ വീഡിയോ ഒന്ന് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഏതായാലും ഇൻഷാല്ലാ അടുത്ത ഇതിൽ നിങ്ങൾക്ക് അത് ഞാൻ കാണിക്കുന്നതാണ്. ഏറ്റവും പുതിയ വീഡിയോ അടുത്ത വർക്ക് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് അടുത്ത വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ വട്ടപ്പാറകൾ മുതൽ ഊണിയൽ പാലത്ത് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളുടെ കമൻറ്റ് ബോക്സിലൊക്കെ ഓരോരുത്തർ അഭിപ്രായപ്പെട്ടിരുന്നു കാവുംപുറം കാട്ടുപരുത്തി ഭാഗത്തെ വീഡിയോ. അപ്പോൾ ഈ ഭാഗത്തെ വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ ഈ വീഡിയോയുടെ ഈ വട്ടപ്പാറ മുതൽ ഊണിയൽപ്പാറ വരെയുള്ള വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം.